വാർത്തയിലേക്ക് നമുക്ക് വളരെ വേഗം തിരിച്ചു തന്നെ മുൻപ് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത വരുന്നു. കനത്ത മഴയിൽ ഡൽഹി ഓൾഡ് രജീന്ദ്രനഗർ സിവിൽ സർവീസ് പരിശീലന കേന്ദ്രത്തിന്റെ ബേസ്മെന്റിൽ വെള്ളം കയറി മൂന്ന് വിദ്യാർത്ഥികൾക്ക് ദാരുണാന്ത്യം. 10 അടിയോളം ഉയരത്തിൽ വെള്ളം പൊങ്ങിയതാണ് അപകട കാരണം. റാവൂസ് IAS അക്കാദമിയിലാണ് അപകടമുണ്ടായത്. ഡൽഹിയിൽ ഇപ്പോൾ കടുത്ത പ്രതിഷേധം തുടരുകയാണ്. മരിച്ചവരിൽ മലയാളി വിദ്യാർത്ഥിനിയും ഉണ്ടെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. മരിച്ചവരിൽ ഒരു മലയാളി വിദ്യാർത്ഥിയുമുണ്ട് എന്നുള്ള വിവരങ്ങളടക്കം ഇപ്പോൾ പുറത്തുവരുന്നു. വലിയ പ്രതിഷേധമാണ് നടക്കുന്നത്. എറണാകുളം സ്വദേശിയാണ് മരിച്ച വിദ്യാർത്ഥി എന്നതിലേക്കും കാര്യങ്ങൾ എത്തുന്നുണ്ട്. പ്രദേശത്ത് വലിയ സംഘർഷാവസ്ഥ. പോലീസുമായി ഉന്തും തള്ളും നടക്കുന്നുണ്ട്. മരിച്ചവരിൽ മലയാളിയുമുണ്ട് എന്നുള്ള പ്രധാനപ്പെട്ട വിവരം കൂടി പുറത്തുവരുന്നു. ഇപ്പോൾ പോലീസുമായുള്ള പ്രതിഷേധം ആണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. ഡൽഹിയിൽ വിദ്യാർത്ഥികളുടെ പ്രതിഷേധമാണ് ദുരന്തത്തിന് കാരണം. അനാസ്ഥയെന്നാണ് വിദ്യാർത്ഥികൾ ഒന്നടങ്കം പറയുന്നത്. കോച്ചിംഗ് സെന്ററിലേക്ക് മാർച്ച് നടത്താനുള്ള ശ്രമം പോലീസ് തടഞ്ഞു. പോലീസുമായി സ്ഥലത്ത് ഉന്തും തള്ളുമാണ്. വലിയ സംഘർഷാവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങൾ വളരെ വ്യക്തമായി കാണാം. ഡൽഹിയിലെ സിവിൽ സർവീസ് പരിശീലന കേന്ദ്രത്തിലാണ് വെള്ളം കയറി ദുരന്തമുണ്ടായത്. ഇതിൽ മരിച്ചതിലൊരാൾ മലയാളി എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മുങ്ങി മരിച്ചത് എറണാകുളം സ്വദേശിയായ വിദ്യാർത്ഥിയാണ് എന്നതിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. കടുത്ത പ്രതിഷേധത്തിലാണ് ഡൽഹി. അധികൃതരുടെ അനാസ്ഥയാണ് ഈ വലിയ ദുരന്തം വിളിച്ചു വരുത്തിയത്. മൂന്ന് വിദ്യാർത്ഥികളുടെ ജീവനാണ് പൊലിഞ്ഞത് ഈ അനാസ്ഥയിൽ. വലിയ വെള്ളക്കെട്ട്, അഴുക്കുചാലിലെ വെള്ളമെല്ലാം കൂടി നിറഞ്ഞാണ് ഈ വലിയ ദുരന്തമുണ്ടായത്. മരിച്ചവരിൽ മലയാളിയും ഉൾപ്പെടുന്നു എന്നുള്ള ഏറെ വേദനിപ്പിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സിവിൽ സർവീസ് പരിശീലന കേന്ദ്രത്തിലാണ് ഈ ഒരു ദാരുണ സംഭവം. എറണാകുളം സ്വദേശിയായ മലയാളിയാണ് മരിച്ചതിൽ ഒരാളെന്നാണ് മനസ്സിലാക്കുന്നത്. നവീൻ ഡാൽവിൻ എന്നാണ് മരിച്ച വിദ്യാർത്ഥിയുടെ പേര്. വലിയ പ്രതിഷേധമാണ് ഡൽഹിയിൽ നടക്കുന്നത്. വലിയ അനാസ്ഥ കൊണ്ടാണ് ഈ ദുരന്തം വിളിച്ചു വരുത്തിയ ദുരന്തമാണ് എന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. പോലീസുമായി ഉള്ള സംഘർഷം, സ്ഥലത്ത് സംഘർഷാവസ്ഥ നിലനിൽക്കുന്നു. പോലീസ് വിദ്യാർത്ഥികളെ തടയാനുള്ള ശ്രമം നടത്തുന്നു. പോലീസുമായി ഉന്തും തള്ളും നടക്കുന്നു. മലയാളിയായ നവീൽ ഡായിക്കാണ് മരിച്ചത്. അദ്ദേഹം എറണാകുളം സ്വദേശിയാണ് വിദ്യാർത്ഥി എന്നാണ് മനസ്സിലാക്കുന്നത്. മരിച്ചതിൽ ഒരു മലയാളി ഉണ്ട് എന്ന കാര്യത്തിലേക്ക് സ്ഥിരീകരണം വന്നിരിക്കുന്നു. മൂന്ന് വിദ്യാർത്ഥികളാണ് മരിച്ചതിൽ 2 പെൺകുട്ടികളും 1 ആൺകുട്ടിയും ആണ് എന്നുള്ള വിവരങ്ങളും നേരത്തെ പുറത്തുവരുന്നു. പോലീസുമായുള്ള വാക്കേറ്റം നടക്കുന്നു. വിദ്യാർത്ഥികളുടെ രോഷമാണ് നമ്മൾ കാണുന്നത്. തങ്ങളുടെ സഹപാഠികളിൽ 3 പേരാണ് മരണപ്പെട്ടത്. കൃത്യമായി ഇതിന് ഉത്തരവാദി ആര് എന്നുള്ള ചോദ്യം അവർ ചോദിക്കുന്നു. മറുപടി പറഞ്ഞേ മതിയാകും. മലയാളി വിദ്യാർത്ഥിക്കടക്കം ദാരുണമായ മരണം ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നു. എറണാകുളം സ്വദേശിയാണ് മരിച്ചത്. വലിയ പ്രതിഷേധം, കടുത്ത പ്രതിഷേധം നടക്കുകയാണ് അവിടേക്ക്. വിദ്യാർത്ഥികളുടെ രോഷം. വിദ്യാർത്ഥികളുടെ മാർച്ചാണ് ഇപ്പോൾ പോലീസ് തടഞ്ഞത്. ഈ മാർച്ചിലാണ് സംഘർഷമുണ്ടായിരിക്കുന്നത്. പോലീസുമായി ഉന്തും തള്ളും നടക്കുന്നു. എറണാകുളം സ്വദേശിക്കാണ് ജീവൻ വെടിയേണ്ടി വന്നത് ഈ വലിയ അനാസ്ഥയിൽ. കോച്ചിംഗ് സെന്ററിലേക്ക് മാർച്ച് നടത്താനുള്ള വിദ്യാർത്ഥികളുടെ ശ്രമമാണ് തടഞ്ഞതെന്നാണ് മനസ്സിലാക്കുന്നത്. പോലീസുമായി വലിയ വാക്കേറ്റം നടക്കുന്നു. വിഷയത്തിൽ പ്രതിഷേധവുമായി BJP അടക്കം രംഗത്തെത്തിയ സാഹചര്യം. ഡൽഹി സർക്കാരിനും കെജ്രിവാളിനുമെതിരെ കൊലക്കുറ്റത്തിനടക്കം കേസെടുക്കണമെന്ന് BJP ആവശ്യപ്പെടുന്നു. ഇപ്പോൾ രാകേഷ് നാഷണൽ ഡെസ്ക് എന്ന വിവരങ്ങളുമായി ചേർന്ന് രാകേഷ്, ഏറെ വേദനിപ്പിക്കുന്ന കാര്യം, മരിച്ചവരിലൊരു മലയാളി വിദ്യാർത്ഥിയും ഉൾപ്പെടുന്നു. 3 വിദ്യാർത്ഥികൾക്കാണ് ജീവൻ നഷ്ടമായത്. അതിലൊരു മലയാളി വിദ്യാർത്ഥിയും ഉണ്ട്. എറണാകുളം സ്വദേശിയായ നവീനാണ് ജീവൻ നഷ്ടപ്പെട്ടതെന്നുള്ള വാർത്ത കൂടി ഇപ്പോൾ പുറത്തുവരുന്നു. അവിടെ നമുക്ക് കാണാൻ സാധിക്കും വലിയ വിദ്യാർത്ഥി പ്രതിഷേധം. മാർച്ച് പോലീസ് തടഞ്ഞു. പോലീസുമായി ഉന്തും തള്ളുമടക്കം നടക്കുന്നു. എന്താണ് നിലവിൽ ഏറ്റവും പുതിയ വിവരങ്ങൾ രാകേഷ്? ഭവ്യ, 3 വിദ്യാർത്ഥികൾ മരിച്ചത് നേരത്തെ സ്ഥിരീകരിച്ചതാണ്. ഇപ്പോൾ അവർ സംസ്ഥാനങ്ങൾ അവർ എവിടെ നിന്നുള്ള എന്ന വിവരങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു.
കേരളം ഒപ്പം തന്നെ തമിഴ്നാട് യു പി സ്വദേശികളാണ് മരിച്ചത് എന്നാണ് ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ അറിയിച്ചിട്ടുള്ളത്. എറണാകുളം സ്വദേശിയാണ്, മലയാളി വിദ്യാർത്ഥിയാണ് മരിച്ച വിദ്യാർത്ഥികൾ ഒരാൾ, മറ്റുള്ള ഒരാൾ തെലങ്കാന സ്വദേശി, മറ്റൊരാൾ യു പി സ്വദേശി. ഇങ്ങനെയാണ് കാര്യങ്ങൾ. ഏതായാലും ഇന്നലെ രാത്രി മുതൽ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം ഈ കോച്ചിംഗ് സെന്ററിന് പുറത്ത്, റാവൂസ് ഐ എ എസ് കോച്ചിംഗ് സെന്ററിന് പുറത്ത് തുടരുകയാണ്. പ്രത്യേകിച്ച് നീതി വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. പക്ഷേ ഇപ്പോൾ ആ പ്രതിഷേധം കൂടുതൽ ശക്തി പ്രാപിക്കുകയാണ്. കോച്ചിംഗ് സെന്ററിനകത്തേക്ക് പ്രതിഷേധവുമായി വിദ്യാർത്ഥികൾ പ്രവേശിക്കാൻ ശ്രമിച്ചതാണ് ഇപ്പോൾ ഏതാണ്ട് സംഘർഷത്തിന് സമാനമായ സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഏതായാലും അവരെ പോലീസ് ഇപ്പോൾ തടഞ്ഞിരിക്കുകയാണ്. എങ്കിലും സംഘടിച്ച് വിദ്യാർത്ഥികളുടെ പ്രതിഷേധം ഇപ്പോഴും അവിടെ തുടരുന്ന സാഹചര്യമാണുള്ളത്. കൂടുതൽ പോലീസ് ഇപ്പോൾ അവിടെ സ്ഥലത്ത് എത്തുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇന്നലെ രാത്രി 7 മണിയോടുകൂടിയാണ് ഈ ദാരുണമായ സംഭവം നടക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം ഇന്നലെ വൈകിട്ട് 5:30 മുതൽ ഏതാണ്ട് 8:30 വരെ കനത്ത മഴ ഡൽഹിയിൽ പെയ്തിരുന്നു. സാധാരണഗതിയിൽ ഇത്തരത്തിൽ മഴ പെയ്താൽ വെള്ളം നിറയാറുള്ള പ്രദേശമാണ് ഈ ഓൾഡ് രാജേന്ദ്രനഗർ പ്രദേശം. പ്രത്യേകിച്ച് ഈ ഐ എ എസ് കോച്ചിംഗ് സെന്ററിൻ്റെ മുൻവശം തന്നെ ഇത്തരത്തിൽ വെള്ളക്കെട്ട് രൂപപ്പെടാറുണ്ട്. മാത്രവുമല്ല ഇത് 3 നില കെട്ടിടമാണ്. ഈ കെട്ടിടത്തിൻ്റെ ബേസ്മെൻറ്റിലാണ് ലൈബ്രറി പ്രവർത്തിച്ചിരുന്നത്. സാധാരണഗതിയിൽ വെള്ളക്കെട്ടുണ്ടാകുമ്പോൾ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ തന്നെ ഈ വെള്ളം ഈ ബേസ്മെൻറ്റിലേക്ക് തെറിക്കുക, അല്ലെങ്കിൽ ബേസ്മെൻറ്റിലേക്ക് വെള്ളം എത്തുന്നത് പതിവായിരുന്നു. ഇതിന് പുറമെ ഡ്രൈനേജിൽ നിന്ന് കുത്തിയൊഴിച്ച വെള്ളം ഡ്രൈനേജ് തകർന്നുകൊണ്ട് ഈ ബേസ്മെൻറ്റിലേക്ക് എത്തി, കറന്റിനോട് ചേർന്നുകൊണ്ടാണ് ഈ ഡ്രൈനേജ് പോകുന്നത്. അത് ബേസ്മെൻറ്റിലേക്ക് എത്തിയതോടുകൂടി അവിടെ വലിയ രീതിയിൽ വെള്ളം പൊങ്ങുകയായിരുന്നു. ഏതാണ്ട് 10 അടിയോളം വെള്ളം ഉയരുന്ന സ്ഥിതിയാണ് അവിടെ ഉണ്ടായത്. അത്തരം ഗുരുതരമായ സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഈ സമയത്താണ് ഈ ലൈബ്രറിക്കുള്ളിൽ ഏതാണ്ട് 30-ലധികം വിദ്യാർത്ഥികൾ അവിടെ ഉണ്ടായിരുന്നു. ഇവരാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടത്. 3 വിദ്യാർത്ഥികൾ മരിച്ചു, 14 പേരെ രക്ഷപ്പെടുത്തി എന്നാണ് ഫയർഫോഴ്സ് അറിയിച്ചത്. ഇന്നലെ 7 മണിക്ക് സംഭവം ഉണ്ടായിരുന്നു. തൊട്ട് പിന്നാലെ ഈ വെള്ളം നിറയുന്ന സംഭവത്തിന് പിന്നാലെ ഫയർഫോഴ്സും NDRFഉം ഡൽഹി പോലീസും ചേർന്നുകൊണ്ട് അവിടെ രക്ഷാപ്രവർത്തനം നടത്തുകയായിരുന്നു. 11 മണിയോടുകൂടിയാണ് 2 പേരുടെ മൃതദേഹങ്ങൾ പുറത്തെടുക്കുന്നത്, 2 പെൺകുട്ടികളുടെ. അതിനുശേഷം പുലർച്ചെ 1 മണിയോടുകൂടിയാണ് ഒരു ആൺകുട്ടിയുടെ മൃതദേഹം കൂടി, അതായത് സ്വാഭാവികമായും അത് മലയാളിയാണെന്നുതന്നെ നമുക്ക് കരുതാം, എറണാകുളം സ്വദേശി, മൃതദേഹം 1 മണിയോടുകൂടിയാണ് പുറത്തെടുക്കുന്നത്. അതാണ് സാഹചര്യമുണ്ടായത്. പക്ഷേ ഇപ്പോൾ അവിടെ രക്ഷാപ്രവർത്തനം എല്ലാം തന്നെ അവസാനിച്ചിരുന്നു. ആരും തന്നെ കുടുങ്ങിക്കിടക്കുന്നില്ല. വെള്ളം ഇപ്പോഴും അവിടെയുണ്ട്. ബേസ്മെൻറ്റിൽ ഇപ്പോഴും ഏതാണ്ട് വെള്ളമുണ്ട് എന്ന് തന്നെയാണ് ഫയർഫോഴ്സ് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് 3-4 ഇഞ്ച് വെള്ളം അവിടെ ഇപ്പോഴുണ്ട്. ഏതാണ്ട് രക്ഷാപ്രവർത്തനം ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇപ്പോൾ കോർപ്പറേഷൻ്റെ മറ്റും വാഹനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, ടാങ്കർ ഉപയോഗിച്ചുകൊണ്ട് ആ വെള്ളം അതിലേക്ക് വലിച്ചെടുക്കുന്ന നടപടികൾ ഇപ്പോൾ ഏതായാലും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പുറമെ ഏതായാലും വിദ്യാർത്ഥികൾ പ്രതിഷേധം അവസാനിപ്പിക്കാൻ തയ്യാറായിട്ടില്ല. കാരണം ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്നു എന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. കാരണം ഇതിന് സമീപത്താണ്, ഏതാണ്ട് സമീപ പ്രദേശത്താണ് കഴിഞ്ഞ ആഴ്ച സമാനമായ രീതിയിലൊരു അപകടം അവിടെ ഉണ്ടാകുന്നത്. അതായത് വെള്ളക്കെട്ടിൽ ഇവിടെ നടന്നു പോകുമ്പോൾ വൈദ്യുതാഘാതമേറ്റ് അവിടെ വിദ്യാർത്ഥികൾ മരിക്കുന്ന സാഹചര്യം ഈ സമീപ ദിവസങ്ങളിൽ അവിടെ ഉണ്ടായതാണ്. അതിന് പിന്നെ തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും അപകടം നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു വലിയ പ്രതിഷേധത്തിലേക്ക് ഇപ്പോൾ വിദ്യാർത്ഥികളെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികൾ സംഘടിച്ച് അവിടെ നിൽക്കുന്നു. മലയാളികളെ അടക്കമുള്ള വിദ്യാർത്ഥികൾ ഏതായാലും പ്രതിഷേധ രംഗത്തുണ്ട്. ഇന്നലെ രാത്രി തുടങ്ങിയ പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. തീർച്ചയായും രാകേഷ്, ഏറ്റവും പ്രധാനമായി വലിയ അനാസ്ഥയാണ് ഈ ഒരു ദുരന്തത്തിന് വഴിവെച്ചതെന്ന കാര്യത്തിൽ തർക്കമില്ല. വിദ്യാർത്ഥികൾ ഒന്നടങ്കം പറയുന്നത് അത് തന്നെയാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇവിടെ ആവർത്തിക്കുന്നു. വലിയ പ്രതിഷേധം നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് പ്രേക്ഷകരെ കാണിക്കാൻ സാധിക്കുന്നുണ്ട്. ഡൽഹിയിൽ ഉടനീളം വിദ്യാർത്ഥികളുടെ വലിയ പ്രതിഷേധമാണ്. ഏറ്റവും ദാരുണമായ സംഭവം, 3 വിദ്യാർത്ഥികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. അതിലൊരാൾ മലയാളിയാണ്, എറണാകുളം സ്വദേശിയായ നവീൻ.